അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖാതിമി ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ وعلى آله وصحبه أجمعين. ألف ألف صلاة وألف ألف سلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. الذين آمنوا وكانوا يتقون لهم البشرى في الحياة الدنيا وفي الآخرة لا تبديل لكلمات الله ذلك هو الفوز العظيم. صدق الله مولانا العظيم. إن لله 99 اسما فمن أحصاها دخل الجنة. صدق رسول الله صلى الله عليه وسلم. سألت زماني لم أراك عقيما وكنت ولودا للرجال قديما. فقال لأني قد كبرت وقد دنا رحيل إلى الأخرى وسرت قديما. ولم يبق في الأولاد إلا حثالة وفارقني من كان قبل كريما. ഏറ്റവും ബഹുമാനാദരവുള്ള സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, മഹാനായ വലിയുള്ളാഹി ശൈഖുന കാളമ്പ്ര മുഹമ്മദ് മുസ്ലിം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വനഫഅന ബിഹി വബിഉലുമി, അവിടുത്തെ ഉറൂസ് മുബാറക്ക്, 28-ാമത്തെ ഉറൂസുമായി അനുബന്ധമായ ചടങ്ങിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നും നാളെയുമായി വിവിധങ്ങളായ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം പതാക ഉയർത്തുകയും മഹാനാകുന്ന സയ്യിദ് മുത്തുക്കോയത്തങ്ങൾ എളങ്കൂര് ദുആ ചെയ്തു തരികയും ചെയ്തു. അത് കഴിഞ്ഞിവിടെ പല റാത്തിബുകളും, ഇപ്പോൾ അസ്മാഉൽ ഹുസ്ന റാത്തിബ് കഴിഞ്ഞ് ഇനി ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ നമുക്ക് ദുആ ചെയ്തു തരും. അത് പ്രതീക്ഷിച്ചൊക്കെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് ഷാദുലിയ റാത്തിബും, അങ്ങനെ തുടങ്ങി വലിയ മഹത്തുക്കളായ സാദാത്തുക്കളും ഉലമാക്കളും അവരുടെ നേതൃത്വത്തിലുള്ള വിവിധങ്ങളായ മജ്ലിസുകൾ ഇന്നും നാളെയുമായി ഇവിടെ നടക്കുകയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ച പോലെ അവിടുത്തെ പൊരുത്തത്തിലായി ജീവിച്ച് അവിടുത്തെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഹബീബായ മുത്തുനബിയുടെ പൊരുത്തത്തിനായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു ഈ മഹത്തുക്കളൊക്കെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് വിശാലമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇൻഷാല്ലാ തങ്ങൾ വരുന്നത് വരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മയിൽപ്പെടുത്തും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഉറൂസുകൾ നടത്തുക, അത് കൊണ്ടാടുക വലിയ മഹത്വമുള്ള കാര്യമാണ്. നമുക്കറിയാം, തെളിവുകളിലേക്ക് കൂടുതൽ കടക്കേണ്ടതില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തതുപോലെ മഹദിയാകുന്ന ഉമ്മുൽ മുഅ്മിനീൻ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹന്റെ ഉറൂസ് അവിടുത്തെ ആണ്ടിൻ്റെ ദിവസം അള്ളാഹുവിൻ്റെ ഹബീബായ നബി തങ്ങൾ ആടിനറത്ത് അതിൻ്റെ കുറുക് വിതരണം ചെയ്ത് ഖദീജ ബീവിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി സഹോദരിമാരുടെ വീട്ടിലേക്ക് കൊടുത്തയക്കാറുണ്ടായിരുന്നു. ഉഹദ് രണഭൂമിയിൽ നടന്ന യുദ്ധം, ആ യുദ്ധത്തിൻ്റെ വാർഷികം വർഷം ആണ്ട് നടക്കുമ്പോൾ, അലാ റഇസി കുല്ലി സന, ആണ്ട് നടക്കുന്ന സമയത്ത് ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ മഹാന്മാരെ അവിടെ നിന്ന് അനുസ്മരിക്കുകയും അവരുടെ ആണ്ട് കൈക്കാറുമുണ്ട് എന്ന് ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. ഇങ്ങനെ പൂർവികരായ മഹാന്മാരുടെ ഉറൂസുകൾ നടത്തിയതിന് ഹദീസിൽ തെളിവുണ്ട്. ഇന്നേ വരെ ഉള്ള ഉമ്മത്ത് മുഴുവനും അത് ആചരിച്ചു പോന്നിട്ടുണ്ട്. അതിലൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ആണ്ട് ഇന്നും നടക്കാറുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് മഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജൈലാനി തങ്ങളുടെയും ദിഫായ് ഷെയ്ഖ് തങ്ങളുടെയും തുടങ്ങി ഹജാ മൊയ്നുദ്ദീൻ ജിസ്തി സെഞ്ചുറിയിലെ ജമീരി തങ്ങൾ അവിടുത്തെ ഉറൂസൊക്കെ സുബ്ഹാനല്ലാഹ് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിക്കൂടി. എന്താണ് ആ ഉറൂസിൻ്റെ ഒക്കെ മഹിമ നമുക്കൊക്കെ അറിയുന്നതാണ്. വഫാത്തായ അന്ന് മുതൽ ആ വർഷം മുതൽ ഈ വർഷം വരെ കഴിഞ്ഞ റജബ് വരെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പരിസരത്ത് നമുക്ക് നമ്മുടെ മൽജഉം മആലുമാണ്. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മംഫ്രമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ ഉറൂസ് ഇപ്പോൾ ഈ മുഹറത്തിൽ അത് കഴിഞ്ഞു. അങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ട കാളമ്പ്ര ശൈഖുനയുടെ ഉസ്താദും കൂടിയായ ഹാഫിദ് അബൂബക്കർ മുസ്യാർ ഉപ്പാപ്പയുടെ ആണ്ട് ആ മുഹറത്തിൽ തന്നെ ഈ ഓമച്ചപ്പുഴ പുത്തമ്പള്ളിയിൽ എത്രയോ മൃഗങ്ങൾ അറുത്തുകൊണ്ടാണ് അവിടെ അത് കൈക്കാറുള്ളത്. വളരെ വിപുലമായ രൂപത്തിൽ അതും നടന്നു. ഇങ്ങനെ ലോകമൊട്ടടക്കം നമ്മൾ ചിന്തിക്കും. എല്ലാ മഹാന്മാരുടെയും ഉറൂസുകൾ ഒരിക്കലും ഞങ്ങൾ മുത്തത്ത് സന്ദർശിക്കുകയുണ്ടായി. ജോർഡാൻ ആ മുഹത്തത്തിൽ ചെന്നപ്പോൾ ശഅബാ മാസമാണ്. ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബി ത്വാലിബ് തങ്ങളടക്കമുള്ള, അബ്ദുല്ലാഹി ബിൻ റവാഹ തങ്ങളടക്കമുള്ള മഹാന്മാരാകുന്ന സഹാബത്തിൻ്റെ ഉറൂസിൻ്റെ ദിവസമാണ്. ഞങ്ങൾക്കതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. മറ്റൊരു സമയത്ത് റബീഉൽ ആഖറിൽ തന്നെ ബഗ്ദാദിൽ ഔസുൽ ആദം ഉപ്പാപ്പൻ്റെ ഹളറത്തിൽ എത്തിയപ്പോൾ സുബ്ഹാനല്ലാഹ് എത്ര നീണ്ട വരികളാണ്. അവിടുത്തെ മഹത്താകുന്ന ഹുജറ ഷെരീഫിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാൻ മണിക്കൂറോളം ലൈന് നിൽക്കേണ്ടി വന്നു. അവിടെയും ഉറൂസ് നടക്കുകയാണ്. ഖാദിരിയ റാത്തിബിൽ നമ്മൾ സാധാരണ ചെല്ലാറുള്ള ഈ ഖസായിദുകളും ബൈത്തുകളുമൊക്കെ അവിടെയുള്ള ആളുകൾ ഇരുന്നിട്ട് ഇങ്ങനെ ചെല്ലുക. ഔസുൽ ആദം ഉപ്പാപ്പനെ കുറിച്ച് നമ്മൾ സാധാരണ ഇവിടെ റാത്തിബിൽ ചെല്ലാറുള്ള നമ്മൾ ചെല്ലാന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് നമുക്കിങ്ങനെ താവയ്യായി കിട്ടിപ്പോന്ന് നമ്മുടെ മഷായിഖന്മാർ നമുക്ക് പഠിപ്പിച്ച് തന്നതായതുകൊണ്ട് അതേ കോപ്പിയാണ് വാസ്തവത്തിൽ നമ്മളും ഇവിടുത്തെ റാത്തിബുകളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കസായിദുകൾ. അത് അവിടെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം നമ്മൊക്കെ കണ്ട് സുബ്ഹാനല്ലാഹ്. നമുക്ക് കാണാനെങ്കിലും അല്ലാഹു തആല ഭാഗ്യം നൽകിയ നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു വലിയ ഒരു പ്രകാശം, ഒരുപാട് ആരിഫീങ്ങളാകുന്ന മഹാന്മാരുമായി ബന്ധപ്പെടുകയും അവരെ ശിഷ്യത്വം സ്വീകരിക്കുകയും അവരിൽ നിന്ന് മുഴുവൻ തൊറായിക്കുകളും വാങ്ങിയിട്ട് വലിയ ഒരു ജീവിതം ദീർഘകാലം അവിടെ നിന്ന് മുജാഹദയിൽ മാത്രം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം നിയോഗിച്ച് അതിനുവേണ്ടി മാത്രം ചെലവാക്കി ഒരുപാട് മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരെ
ജീവിച്ചിരിപ്പുള്ളവരും വഫാത്തിലുള്ളവരുമായ മഹാന്മാരെ മുഴുവനും സന്ദർശിച്ചു. അവരെ ഗുരുത്വവും പൊരുത്തവും വാങ്ങി, അവരെ ഖിലാഫത്ത് വാങ്ങി. എന്നിട്ട് അവർ കാണിച്ചു തന്ന അതേ റൂട്ടിൽ നീങ്ങിയ നമ്മുടെ തൊട്ടചാരത്തുള്ള ബഹുമാനപ്പെട്ട കാളമ്പ്ര മുഹമ്മദ് മുസ്ലിയർ എന്ന് പറയുന്ന ആ മഹാനായ നമ്മുടെ ഷെയ്ഖുന അവിടത്തേതാകുന്ന ആ ഉറൂസിനാണ് ഇപ്പം നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എത്ര വലിയ മഹാനാണ്! അല്ലാഹുവിൻ്റെ ഔലിയ ഇല്ല ഈ കാലത്ത് എണ്ണപ്പെടാൻ വളരെയധികം പ്രധാനപ്പെട്ട ഒരു മഹാൻ തന്നെയാണ്. അവിടെ നിന്ന് ബന്ധമുള്ള ആളുകൾ, ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അടക്കമുള്ളവർ, ഒരുപാട് ആരിഫീങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ബന്ധമുള്ളത് നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ മൗലിദ് തന്നെ രചിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുറ്റിച്ചൂര് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെയും അതുപോലെ കമാലുദ്ദീൻ ഉമർ അൽ ഖാദിരി തങ്ങളുടെയും ഒക്കെ അനുജനായ മുറ്റിച്ചൂര് അഹമ്മദ് ഹാജിയാണ് അവിടെ നിന്ന് മൗലിദ് തന്നെ രചിച്ചിട്ടുള്ളത്. കാരണം ഉമർ അൽ ഖാദിരിയുമായും ആ കുടുംബവുമായും വലിയ ബന്ധം മഹാൻ അവർക്ക് ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ് ഇന്നേ വരെ നമ്മുടെ ഈ നേർച്ചക്ക്, ഇവിടെ നടക്കുന്ന മൗലിദിന്, അവിടെ നടക്കുന്ന റാത്തിബുകൾക്ക് ആ കുടുംബത്തിൽ നിന്ന് ഒരംഗമെങ്കിലും നമുക്ക് വന്ന് ദുആ ചെയ്ത് തരാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഹമ്മദ് ദാരി ഉസ്താദ് ഇ കെ മുഹമ്മദ് ദാരി ഉസ്താദിനെ പോലെ, ഹുസൈൻ മുസ്ലിയാരെ പോലെ, ബാബ മുസ്ലിയാരെ പോലെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ വർഷവും നമുക്ക് ബഹുമാനപ്പെട്ട ഹുസൈൻ മുസ്ലിയാരെ നമുക്ക് നേതൃത്വം നൽകി അവിടെ നിന്ന് ദുആ ചെയ്ത് തന്നിട്ടുണ്ട്. ഇന്ന് അവരൊക്കെ ഖബറിലാണ്. അല്ലാഹു ജല്ല ജലാലുഹു തആല അവരൊക്കെ മറാത്തിബുകൾ ഉയർത്തി കൊടുക്കട്ടെ, അവരൊക്കെ ദറജ അല്ലാഹു ഒരുപാട് ഉയർത്തി കൊടുക്കട്ടെ, അവരൊക്കെ പോയ വഴിയിലൂടെ ജീവിച്ചുകൊണ്ട് നല്ലതുപോലെ ആഖിബത്ത് നിന്ന ഈമാൻ സലാമത്തായി മരിക്കാൻ അല്ലാഹു നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആരാണ് അല്ലാഹുവിൻ്റെ ഔലിയാക്കൾ? ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച ലോകത്ത് കാണുന്ന വിളക്കുകളാണ്, കടാവിളക്കുകളാണ്. അവർ മരിച്ചാലും ഈ ലോകത്തോട് വിട പറഞ്ഞാലും അവരെന്നും പ്രകാശിച്ചു കൊണ്ടിരിക്കും, അവരെന്നും പ്രകാശിച്ചു കൊണ്ടിരിക്കും. കണ്ടില്ലേ, ഒരാളങ്ങ് ഒഫാത്തായാൽ അവിടെ മക്ബറയിൽ പിന്നെ എപ്പോഴും നടക്കുന്നത് ഖൈറിൻ്റെ കാര്യങ്ങൾ മാത്രം, ഒരു വേണ്ടാത്തരവും നടക്കുന്നില്ല. അവിടെ ദിക്റും റാത്തീബും മൗലിദുകളും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലും അതുപോലെ എങ്ങനെയെങ്കിലുമൊക്കെ നടക്കുന്ന ആൾക്കാരങ്ങോട്ട് അടുപ്പിച്ചിട്ട് അവരൊക്കെ നന്നാക്കലും പലർക്കും സംരക്ഷണം നൽകുക, അതാണ് അതിൻ്റെ കേന്ദ്രമായി മാറുകയാണ്. അതാണ് മക്ബറ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് അനാചാരം, ഒരു അനാചാരവും നടക്കുന്നില്ല. അവിടെ നടക്കുന്നത് ഒരുപാട് ആളുകൾക്ക് നല്ല ആത്മീയത കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെയും അതുപോലെ എല്ലാ മക്കാമുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ദുനിയാവിലൊരു പേടിയുമില്ല, അവർക്ക് ആഖിറത്തിലും ഭയമില്ല. അതാണല്ലോ നേരത്തെ ഓതി വെച്ച ആയത്ത്, അല ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് ദുനിയാവിൽ ഒരു വിഷമവുമില്ല, ഞാൻ ആഖിറത്ത് ചെന്നാൽ വല്ല മുഷിപ്പും ഉണ്ടോ? അതുമില്ല. കാരണം ദുനിയാവ് വേണ്ട പോലെ അവർ മുതലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആഖിറത്തിലൊരു മുഷിപ്പുമില്ല. ഒരു സെക്കൻഡ് പോലും അവരേതെങ്കിലും വഴിക്ക് നീങ്ങാതെ 24 മണിക്കൂറും അള്ളാഹുവിന് വേണ്ടി മാത്രം ചെലവാക്കിയത് കൊണ്ട് ഞാനൊരു 60ഓ 70ഓ 80ഓ ഒക്കെ കൊല്ലം വെറുതെ ചെലവാക്കി എൻ്റെ ടൈം പാസ്സായിപ്പോയി. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ബോധം വന്നത്, എൻ്റെ അന്നത്തെ കാലം വെറുതെ ആയിപ്പോയല്ലോ, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നൊരു മുഷിപ്പ് ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവർക്കില്ല. കാരണം അവർ വേണ്ട പോലെ എല്ലാവരോടും ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും പൂർത്തിയാക്കി വീട്ടിയിട്ടാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അതാണല്ലോ സ്വാലിഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആൻ അംബിയായിനെക്കുറിച്ച് സ്വാലിഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഔലിയായിനെക്കുറിച്ചും അതുപോലെയുള്ള ഖൈറിനഹ്ലിയാരെ കുറിച്ച് സ്വാലിഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? പടച്ച റബ്ബിനോടും പടപ്പുകളോടും നൽകേണ്ട കടമകളിലൊക്കെ കൊടുത്തിട്ട് ജീവിക്കുക എന്നുള്ളതാണ് സ്വാലിഹ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നബിയെ കൊണ്ട് പറയാം, വലിയനെ കൊണ്ട് പറയാം, ശുഹദാക്കളെ കൊണ്ട്, അതുപോലെ ഉഖ്റവിയാകുന്ന അലിമികളെ കൊണ്ടൊക്കെ സ്വാലിഹ് എന്ന് പറയാം. അവർക്കെന്താണ്? ഒരു പേടിയില്ല. ദുന്യാവിൽ ജീവിച്ചപ്പോൾ യജമാനനാകുന്ന റബ്ബിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് പൂർണ്ണമായി അക്ഷരാർത്ഥത്തിൽ അവർ ജീവിച്ചവരാണ്. ഒരു പ്രയാസവും അവർ വരുത്തിയിട്ടില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയും അവരോടുള്ള ഹക്കുകളൊക്കെയും വീട്ടിക്കൊണ്ട് ജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ വലാഹും യഹ്സനൂൻ, ആഖിറത്തിൽ ചെന്നാൽ ഒരു മുഷിപ്പിനും അവർക്ക് അവകാശമില്ല.
ഇനി നിങ്ങൾ കണ്ടോ അവരെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത് ലഹുമുൽ ബുഷറാഫിൽ ഹയാത്തി ദുനിയാ. അല്ലാഹു തആല പിന്നെയും തുടർന്നുകൊണ്ട് അവരെ കുറിച്ച് പറഞ്ഞില്ലേ ആരാണ് ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ, അവരചഞ്ചലമായി വിശ്വസിച്ചവരാണ്, ഈമാനിൻ്റെയും യഖീനിൻ്റെയും മേലെയായ സ്ഥാനം കൈവരിച്ചവരാണ്. അതുപോലെ വഖാനൂ യത്തഖൂൻ, വളരെ സൂക്ഷ്മത ജീവിതം നയിച്ചവരാണ്, വളരെ സൂക്ഷ്മത ജീവിതം നയിച്ചവരാണ്. സുബ്ഹാനല്ലാഹ്, ഇവിടെ കിടക്കുന്ന മഹാൻ്റെ സൂക്ഷ്മത എത്ര വലുതാണ്! അവിടുത്തെ വാക്കിലും പ്രവർത്തനത്തിലും ഒക്കെ സൂക്ഷ്മതയിലേക്ക് നമ്മളങ്ങ് കടന്നു ചെന്നാൽ സുബ്ഹാനല്ലാഹ്, നമുക്കൊക്കെ അറിയാം. നമ്മൾ വന്ന് ദുആ ചെയ്യിപ്പിച്ച് നമ്മളിവിടുത്തെ ഷാദുലി ഹദറയിലൊക്കെ കൂടി അല്ലെങ്കിൽ വല്ല മൗലിദിനും വിളിച്ച് അങ്ങനെ വന്ന് അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മഹാനവറുകളോട് സമ്മതം ചോദിക്കും, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കും. പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ മൂപ്പരെന്താ പറയാ, പൊയ്ക്കോളി അറിയല. അങ്ങനല്ല, മൂപ്പരിൽ നിന്ന് മാത്രം നമ്മൾ കണ്ടൊരു ശൈലിയാണ്. അള്ളാഹ്ക്കും അല്ലാഹുവിൻ്റെ റസൂലിനും മഷായിഖിനും ഒക്കെ പൊരുത്താണെങ്കിൽ നിങ്ങൾ വെയ്ക്കോളി, ചോദിച്ചാൽ കുടുങ്ങി. ഇതെങ്ങനെ നമുക്കറിയാം, അറിവില്ലാത്ത നമ്മൾക്ക് എവിടുന്നാ തിരിയ? മൂപ്പരെ മറുപടി അതാണ്, അള്ളാഹ്ക്കും റസൂലിനും മഷായിഖിനും ഒക്കെ പൊരുത്താണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്കും പൊരുത്താണ് എന്നാ മൂപ്പരും മറുപടി പറ. എന്തൊരു സൂക്ഷ്മതയുള്ള വാക്കാണ് ആ പറഞ്ഞത്! അങ്ങനെയുള്ള വാചകം അങ്ങനെ എപ്പോഴും വരുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, പഠിച്ചോ ഇതെന്താ ഇങ്ങനെ പറയുന്നു? നമുക്കതിൻ്റെ റൂട്ട് മനസ്സിലാക്കാത്തത് കൊണ്ട് ഒരിക്കലും മഹാനവറുകൾ എന്നെ തിരുത്തി തരികയാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് സമ്മതം തന്ന് നിങ്ങൾ ഇപ്പാണ്ട് പോയി എൻ്റെ വാക്ക് കേട്ടുകാണ്ട് നിങ്ങൾ ഇവിടുന്ന് നേരെ പോയിട്ടൊരു തെറ്റിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നത് എന്നാണ്. ഒരു തെറ്റിലേക്കാണ്, ഒരു ഹറാമിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ പഠിച്ചോ എന്നോട് ചോദിക്കൂലേ, നിങ്ങൾ എന്തിനാണ് സമ്മതം കൊടുത്തത്? അതുകൊണ്ടല്ലേ മൂപ്പര് പോയത്? എന്നിട്ടല്ലേ മൂപ്പര് പോയിട്ട് തെറ്റ് ചെയ്ത്? അപ്പോൾ പടച്ചോൻ ചോദിക്കൂലേ? അപ്പോൾ എനിക്ക് പറയാൻ കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താക്കിക്കോളി, അള്ളാഹ്ക്കും റസൂലിനും മഷായിഖിനും ഒക്കെ പൊരുത്താണെങ്കിൽ നിങ്ങൾ പോയിക്കോളി, എനിക്കും പൊരുത്താണെന്ന് മറുപടി പറയും. ഈ സൂക്ഷ്മതൊക്കെ ആരില്ല നമ്മൾ കാണൽ? ഇത്ര വലിയ സൂക്ഷ്മതയുള്ള ഒരു മഹാനായിരുന്നു. അവിടുത്തെ ജീവിതം അത്ര ഭയങ്കര. ഒരിക്കൽ നമ്മളെ കൂട്ടത്തിലൊക്കെ ഉള്ള ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അദ്ദേഹം വലുതെടുക്കുമ്പോൾ കുറച്ച് വെള്ളം അമിതമായി പോയതാ. അമിതെന്ന് പറഞ്ഞാൽ മൂപ്പര ഹക്കിലും അമിതല്ല, നമ്മളെ കാഴ്ചപ്പാടിലും അത് അമിതല്ല. നമ്മൾ അതിലും അപ്പുറം അമിതത്തിൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ് വലുതെടുക്കാറുള്ളത്. അദ്ദേഹം വലുതെടുത്തപ്പോൾ ഒരല്പം വെള്ളം കാലുമ്മൽ കൂടുതൽ ഒഴിച്ചു. കൂടുതൽ പറഞ്ഞാൽ കൂടുതലില്ലട്ടോ, അത് മഹാനവറുകളെ ഹക്കിൽ വലുതാണ്. നമ്മളിന്നിപ്പോൾ എത്ര ബക്കറ്റ് വെള്ളം കൊണ്ടാണ് ഒതുണ്ടാക്കാറ്, എത്ര ടാപ്പ് വിരിച്ചിട്ട് ഇങ്ങനെ ഒതുണ്ടാക്കാറ്. അതേസമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ചെറിയ ചാടിയിൽ നിന്ന് വെള്ളം കോപ്പ കൊണ്ട് മുക്കിയിട്ട് ഒലു എടുത്തപ്പോൾ ഒന്ന് രണ്ട് കപ്പ് അധികമായി പോയപ്പോൾ സുബ്ഹാനല്ലാഹ്, അവിടെ ഇങ്ങനെ വന്നിട്ട് ബാക്കിൽ കൈ കെട്ടി ഇങ്ങനെ നോക്കിയിട്ട് മഹാനവറുകൾ പറയാണ്, സുബ്ഹാനല്ലാഹ്, ഒരാൾ ഒലു എടുക്കുകയാണല്ലോ, ഒരാൾ ഒലു ചെയ്യുകയാണല്ലോ, കണ്ടില്ലേ എന്താ ശരീഅത്ത് പഠിപ്പിച്ചത്? ഒരു മുദ്ദ് വെള്ളം കൊണ്ട് ഒതുർക്കണമെന്നാ, നാല് മുദ്ദ് വെള്ളം ഒരു സ്വാഴ് വെള്ളം കൊണ്ടാണ് കുളിക്കേണ്ടത്. കണ്ടില്ലേ ഓൻ ഒതുർക്കുന്ന, ഓ തക്കവ കൊള്ള വന്നവനാണല്ലോ. എന്ത് തക്കവേ അവൻ്റെ തക്കവ? ഓ എന്ത് തക്കവേ, ഓനെ നാല് ഒരു മുദ്ദ് വെള്ളം കൊണ്ട് ഒതുർക്കണ്ടെടുത്ത ആ കോപ്പയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കണം. എന്താ നിയന്ത്രണം? അവിടുത്തെ ഒരു ഖാദിമിനെ നിയന്ത്രിക്കുന്ന രൂപമാണത്. ശരിയത്തുൽ ഇസ്ലാം ഇത്തിബായി ചെയ്തുകൊണ്ടേ ജീവിക്കാവൂ എന്നാണ് ആ പഠിപ്പിക്കുന്നത്. കൂടുതൽ വെള്ളാക്കാൻ പാടില്ല. മൂന്ന് തവണ കഴുകുന്നിടത്ത് നാല് തവണയായി പോയാൽ ഫിഖീന്റെ മസലയിലത് കറാഹത്താണ്. മുസബ്ബലായ വെള്ളത്തിൽ നിന്നാണോ ഉദു ചെയ്തതെങ്കിൽ അത് ഹറാമുമാണ്. ഇതാണ് ഫിഖീന്റെ കിതാബിലുള്ളത്. അത് പഠിപ്പിക്കുകയാണ് അവിടുത്തെ ഹാദിമിന്. മൂന്ന് ഒരു ഒരു മുദ്ദ് വെള്ളം കൊണ്ട് ഉദു എടുക്കേണ്ടടുത്താണ് ഈ വെള്ളമൊക്കെ കൂടി ചെലവാക്കുന്നത്, കറാഹത്തലടാ എടുക്കുന്നത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ രൂപത്തിൽ വളരെ സൂക്ഷ്മത. ഒരു മഹാന്റെ പേരെന്നെ പറയുമ്പോൾ എത്ര സമയം എടുത്തിട്ടാണ് സുബ്ഹാനല്ലാഹ് പറയാറുള്ളത്? ബഹുമാനപ്പെട്ട താജുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദ്, അല്ലാഹു തആല അവർക്ക് ആഫിയത്ത് നൽകട്ടെ, അവിടുത്തെ രോഗങ്ങളെ പരിപൂർണമായി അല്ലാഹു ശിഫയാകട്ടെ. ഒരിക്കലും ഞങ്ങളൊക്കെ കുളപ്പുറത്ത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു മഹാനുണ്ട് എന്ന് അന്വേഷിച്ചിട്ട് അങ്ങനെ ഇവിടെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഒരിക്കൽ വരണ്ടായി. അങ്ങനെ വന്നിട്ട് തിരിച്ചു വന്നിട്ട് ഉസ്താദ് ഞങ്ങളോട് ക്ലാസ് പറഞ്ഞതെന്താ? അതെന്തോ ഒരു ലോകത്താണ്, അതേതോ ഒരു ലോകത്താണുള്ളത്.
മൂപ്പരിങ്ങനെ മുത്തുനബിനെ കൊണ്ട് ഇങ്ങനെ നല്ല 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 കസീദകളും ബെയ്ത്തുകളും ബുർഉദ്ദാവൊക്കെ ഇങ്ങനെ ചൊല്ലി. അതൊക്കെ ചെല്ലുമ്പോൾ മൂപ്പര് ഏതോ ഒരു ലോകവുമായി ബന്ധമുണ്ട് നമുക്ക് മനസ്സിലാകും. അങ്ങനത്തെ ഒരു റൂട്ടാണ് എന്നാണ് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തിയത്. അങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ എത്ര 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 ആലിമീങ്ങളും നല്ല മഹാന്മാരും ബന്ധപ്പെട്ടതായി നമുക്ക് പറയാൻ കഴിയും. ഇരിക്കട്ടെ, ഔലിയാഇന്റെ സ്വഭാവം എന്താണ്? ലഹുമുൽ ബുശ്റ ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ അവർക്ക് എപ്പോഴും സന്തോഷമാണ്, അവർക്ക് സന്തോഷമാണ്. ഇമാം ഫഖറുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചത് കാണാൻ കഴിയും. അവരുടെ സ്വഭാവം എന്താ? അവർക്ക് ദുനിയാവിൽ ജീവിച്ചിരിപ്പുള്ളപ്പോൾ മലക്കുകൾ ഇങ്ങനെ വന്ന് പറയും, അബിശിറു, നിങ്ങൾ സന്തോഷിക്കുക. മരണസമയത്ത് വന്നിട്ട് മാലാഖമാർ പറയും, അബിശിറു ബിൽ ജന്നത്തിൽ ലത്തി കുന്തും തുഅദൂൻ. മറ്റൊരായത്തിൽ വിശദീകരിച്ചതുപോലെ നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, നിങ്ങൾ മരിച്ചോളി, ഒരു കുഴപ്പമില്ല. ആ സമയത്ത് അവർ പറയും, എൻ്റെ കുട്ടികളുണ്ട്, മക്കളുണ്ട്, അവരെ കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ മലായിക്കത്ത് പറയും, അബിശിറു, നിങ്ങൾ സന്തോഷിച്ചോളുക. നഹനു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, നിങ്ങളെ ദുനിയാവിലെ കാര്യങ്ങൾ മുഴുവനും ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം, ആഖിറത്തിനും സംരക്ഷിച്ചു കൊള്ളാം. നിങ്ങൾ മൗത്തായിക്കോളി, നിങ്ങൾക്ക് ഖബറിൽ വന്നാൽ അവിടെയും റാഹത്ത് തന്നെ, നാളെ ആഖിറത്തിൽ വന്നാൽ അവിടെയും റാഹത്ത് തന്നെ. സുബ്ഹാനല്ലാഹ്, അവിടുന്ന് വഫാത്താകുമ്പോൾ മക്കളൊക്കെ വളരെ ചെറുപ്പമാണ്, മക്കളൊന്നും വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. ഒരു മകളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും കഴിഞ്ഞിട്ടില്ല. ആ രൂപത്തിൽ ആ വീട്ടിൽ തന്നെ, വീട്ടിൻ്റെ ഉമ്മരത്ത്, അതിൻ്റെ മുറ്റത്ത് തന്നെ വഫാത്താകുന്ന സമയത്ത് പൈൻ്റ് കൊണ്ട് ഖിബില തിരിച്ചിട്ട് ഖബർ കാണിച്ചു കൊടുത്ത് ഇവിടാണ് എൻ്റെ ഖബർ എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ രണ്ട് മീസാൻ അവിടെ ഇരിക്കാറുണ്ടായിരുന്നു, അത് നമുക്ക് വേണ്ട പോലെ മനസ്സിലായില്ല. ആ രൂപത്തിലൊക്കെ വഫാത്തിൻ്റെ ടൈമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ എല്ലാ നിലക്കും ഈ ലോകത്തോട് വിട പറഞ്ഞു. നാളെ ഒരു ഉസ്താദിൻ്റെ പേര് പറഞ്ഞു, അദ്ദേഹത്തിനോട് വരാൻ പറയണം, ഞാൻ നാളെ വഫാത്താകുന്നുണ്ട്, മൂപ്പർക്ക് വരാൻ കഴിഞ്ഞോളന്നില്ല, കാരണം അവിടെ സലാത്തിൻ്റെ മജിലിസാണ്, മൂപ്പർക്ക് ഇന്ന് രാത്രി വരാൻ കഴിഞ്ഞോളന്നില്ല, നാളെ എന്തായാലും വരാൻ പറയണം, കാരണം എൻ്റെ യാത്രയാണ് എന്ന് നേരത്തെ മൂപ്പരിങ്ങോട്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. കാരണം നേരത്തെ പറഞ്ഞ തന്നെ അബിശിറു, അവരോടതാ സന്തോഷ വാർത്ത മാലാഖമാർ അറിയിച്ചു കൊടുക്കുന്നു. ലഹുമുൽ ബുശ്റ ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ അവർക്ക് ബുശ്റയുണ്ട്, അവരോട് സന്തോഷം പറയുന്നുണ്ട് മാലാഖമാർ, നിങ്ങൾക്ക് നാളെ പോരാനായി, മരിക്കാനായി, ഒരുങ്ങിക്കോളി, നാളല്ലേ നമ്മളെ യാത്ര. ഈ രൂപത്തിൽ അവരോട് യാത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് യാതോ ഒരു പേടിയുമില്ല. മഹാനാകുന്ന തിരുവേഗപ്പുര മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടെ നിന്ന് വഫാത്താകുന്നതിന് മുമ്പ് അവിടെ നിന്ന് പറയാ, നാളെ ഞാൻ പുതിയാപ്പുള പോണ ദിവസാ, നാളെ എൻ്റെ കല്യാണമാണ്, നാളെ ഞാൻ പുതിയാപ്പുള പോണ ദിവസമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് മൂപ്പര് നാളെ എൻ്റെ മൗത്താണ് എന്നിങ്ങനെ ശരിക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഹൂറുൽ ഐങ്ങളെ കണ്ടു, അവരെ എണ്ണം വരെ പറഞ്ഞു, മാസം മുമ്പന്നെ എൻ്റെ ഖബർ ഇവിടെയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എല്ലാ ഔലിയാക്കളും വഫാത്തായിട്ടുള്ളത്. മഹാനാകുന്ന വലിയുല്ലാഹി ഇച്ഛാമസ്താൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നാളെ പെരുന്നാളാണല്ലോ ഇൻ്റല്ലാ, നേരം വെളുക്കുന്നില്ലല്ലോ ഇൻ്റല്ലാ. ഇപ്പൊ വഫാത്താകുവാണ്, തലേ ദിവസം ഇങ്ങനെ പാട്ട് പാടാണ്, നാളെ പെരുന്നാളാണല്ലോ ഇൻ്റല്ലാ, നേരം വെളുക്കുന്നില്ലല്ലോ ഇൻ്റല്ലാ. നാളെ പെരുന്നാളാ, ഏത് പെരുന്നാള്? മൂപ്പർ വഫാത്താകാണ്, അതന്നെ പെരുന്നാള്. നേരം വെളുക്കുന്നില്ലല്ലോ ഇൻ്റല്ലാ. നേരം വെളുക്കാഞ്ഞിട്ട് മൂപ്പർക്ക് ഭയങ്കര പ്രശ്നം. കാരണം എന്താ? വഫാത്താവാഞ്ഞിട്ട് വഫാത്താവാനുള്ള സന്തോഷം എല്ലാം പൂർത്തീകരിച്ചു, ഇനി ഒരു പ്രശ്നവുമില്ല. കടമകളും കടപ്പാടുകളൊക്കെ വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ എന്തിനു വേണ്ടി ജീവിക്കണം? ഈ ദാറു ഹമ്മിൻ വാമ്മിൻ എന്ന് പറയുന്ന മുഷിപ്പിന്റെ ദാറു, എന്നും ടെൻഷൻ, എപ്പ നോക്കിയാലും ഫീലിംഗ്, ഈ ലോകത്ത് എന്തിനു ജീവിക്കണം? അവരോട് മലാക്കമാര് വന്നിട്ട് പറയാണ്, അബിശിറൂ ബിൽ ജന്നത്തിൽ ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് നൽകാമെന്ന് വാക്തത്വം പറഞ്ഞ ആ സ്വർഗം നിങ്ങൾക്കുണ്ട്, ഉറപ്പാണ്, സന്തോഷിച്ചു കൊള്ളുക എന്ന് പറയുമ്പോൾ
അവർക്കിങ്ങനെ മരിക്കാൻ ആഗ്രഹമാകുന്നു. അതന്നെയാണ് ഇവിടെ നടന്നത്. ഒരു വാപ്പ മരിച്ചാൽ മക്കൾ യത്തീമാക്കാറുണ്ട്, അവരാരേറ്റെടുക്കുമെന്ന ദുഃഖമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇവിടുന്ന് ഷെയ്ഖുന ഫാത്തായി ഒരു പ്രശ്നവുമില്ല, മക്കളൊക്കെ നന്നായി പന്തലിച്ചു പോയി, അവരൊക്കെ എത്തേണ്ട സ്ഥാനത്തെത്തിപ്പോയി. കാരണം അവരെ കാര്യം മലാക്കമാരി ഏറ്റെടുത്തു കഴിഞ്ഞു. അങ്ങനെ തന്നെ നാളെ പാരത്രികമായ ലോകത്ത് വന്നാൽ അല്ലാഹുവിന്റെ ഔലിയായിന് ഒരു വിഷമവുമില്ല. ലാ തബ്ദീല ലികലിമാത്തില്ലാഹ്, പടച്ച റബ്ബിന്റെ കെലിമത്തുകൾക്ക് അവന്റെ തീരുമാനം അചഞ്ചലമാണ്, അതിന് മാറ്റത്തിന് വിധേയമല്ല. ദാലിക ഹുവൽ ഫൗസുൽ അദീം, അതാണ് യഥാർത്ഥ വിജയം, അതാണ് വണ്ണമായ വിജയം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞെങ്കിൽ ആ വിജയമല്ലേ മുഅ്മിനീങ്ങളെ ഇവിടെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? ആ വിജയമല്ലേ ഇപ്പം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? എത്ര മുഅ്മിനീങ്ങൾ വന്നു, സ്വാലിഹീങ്ങൾ വന്നു, സദാത്തുക്കൾ വന്നു, അവരൊക്കെ ഫാത്തിഹ ഓതി, അസീൻ ഓതി, ഒരുപാട് ഖത്മുകൾ ഓതി, എന്നിട്ടിങ്ങനെ ദുആ ചെയ്യുന്നു അവിടുത്തെ മറാത്തിം ഉയർത്താൻ വേണ്ടി. ഇനി തൊട്ടടുത്ത ദിവസം ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിൻ്റെ അവിടെ ജനനിബിഡമാകുകയാണ്. കാരണം എന്താണ്? അവിടെ വലിയ ഉറൂസ് ഇതുപോലെ നടക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ ഔലിയ എവിടെയുണ്ടോ നാനാ ഭാഗത്ത് നിന്ന് ആളുകൾ അങ്ങോട്ട് ഒഴുകുകയാണ്. അവരൊരു പക്ഷേ കണ്ടവരല്ല, ഒരു പക്ഷേ അവരിപ്പം കേട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരല്ല, എത്രയോ വിദൂര ദിക്കിൽ നിന്ന് വന്നിട്ട് ഒരു മഹാനായ വലിയ ഇവിടെ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അവിടെ വരുന്നു, സിയാറത്ത് ചെയ്യുന്നു. അവിടെ നാട് പ്രശ്നമല്ല, ദേശം അവിടെ വിഷയമാകുന്നില്ല, ഭാഷയ്ക്ക് പ്രസക്തിയില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലായിടത്തുനിന്നും ആളുകൾ വരുന്നു. പലതവണ കണ്ടില്ലേ നിങ്ങൾ യമനിൽ കിടക്കുന്ന ഹബീബ് ഉമർ ബിൻ ഹഫീദർ, അല്ലാഹു തആല അവിടുത്തെ ദറജേറ്റി കൊടുക്കട്ടെ, അവിടുത്തെ മദദ് അല്ലാഹു നമുക്ക് നൽകട്ടെ. നമ്മളൊക്കെ ഉസ്താദാണ്, മഹാനവറുകൾ ഇപ്പോൾ പല തവണ അവിടെ കേരളത്തിൽ വന്നു. വരുമ്പോൾ മൂപ്പര് എങ്ങനെ വന്നാലും മമ്പറത്ത് പോകാതെ പോകാറില്ല. ഇപ്പം വന്നപ്പോഴും സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിൻ്റെ അവിടെയും പോയി സിയാറത്ത് ചെയ്തു. സി എം വലിയുല്ലാഹി മലയാളിയാണ്, മഹാനവറുകൾ യമനിൽ ഹദറമൗത്തിൽ ജംബലിൽ തെരീമിൽ ജീവിക്കുന്ന മഹാനുമാണ്. എന്താണ് ആ ബന്ധം? യമനിൽ കിടക്കുന്ന ജീവിച്ചിരിപ്പുള്ള മഹാനവറുകൾ കേരളക്കരയിൽ വരുമ്പോൾ കേരളത്തിലുള്ള ഔലിയാക്കള മസാറുകളൊക്കെ പോകുന്നു, സിയാറത്ത് ചെയ്യുന്നു. അതാണ് യഥാർത്ഥത്തിൽ മഹാന്മാരുടെ ശൈലി. അത് യമനിലും അങ്ങനെ തന്നെ, സൗദിയയിലും അങ്ങനെ തന്നെ, ഇമാറത്തിലും അങ്ങനെ തന്നെ. എവിടെ മുഅ്മിനീങ്ങളുണ്ടോ ഇമാറാത്തിൽ ചെന്നാൽ അല്ലയിൽ നിന്ന് സുഹൃത്തൻ്റെ ഓഫീസ് കഴിഞ്ഞ് കുറച്ചങ്ങ് പോയാൽ കഅബ് ബിനു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം കാണാം. എത്ര ആളുകൾ അവിടെ സിയാറത്തിന് വരാറുണ്ട്! പതിരാ സമയത്ത് ഞാൻ പലതവണ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവിടെ ഒറ്റപ്പെട്ട ആളുകളാണെങ്കിലും വന്നിങ്ങനെ സിയാറത്ത് ചെയ്യുന്നത് കാണാം. കഅബ് ബിനു സുബൈർ തങ്ങളെ മഖാം അവിടെ ആളുകൾ വരുന്നത് കാണാം. ബിദിയയിൽ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളിയുണ്ട്, അവിടെ ജനങ്ങൾ വന്നിട്ടുണ്ട്, അവിടെ ഇപ്പം മ്യൂസിയമാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഏത് ലോകത്തുണ്ടോ അവരിങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് മുഅ്മിനീങ്ങൾ സിയാറത്ത് ചെയ്യുന്ന ഒരു സ്വഭാവം, അത് എക്കാലത്തും ലോകത്ത് നടക്കുന്നതാണ്. അത് തർക്കമില്ലാത്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കിടക്കുന്ന മഹാനുഭാവനും സുബ്ഹാനല്ലാഹ്, കേവലം 28 വർഷമേ ആയിട്ടുള്ളൂ അവിടുത്തെ ഉറൂസിന്, എത്ര ജനങ്ങൾ പങ്കെടുക്കുന്നു, എത്ര ഹൈറുകൾ നടക്കുന്നു, ഗ്രൂപ്പുകളിലൊക്കെ എത്ര ഖത്മുകളാണ് ഓതിയിട്ടുള്ളത്! വല്ലാത്തൊരു കാര്യമല്ലേ അവർക്ക് ലഭിക്കുന്നത്! ഒരു സാധാരണ മനുഷ്യനാണെങ്കിലോ അദ്ദേഹത്തിനെ കൊണ്ടുപോയി മറവ് ചെയ്തു, ഖബറിൻ്റെ മേലെ മണ്ണിട്ടു, രണ്ട് മീസാൻ അങ്ങ് കുത്തി, മീസാനിൻ്റെ മേലിൽ അടുത്ത ആഴ്ച വന്നിട്ടതാ, അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ഏഴാമത്തെ ദിവസമൊക്കെ വന്നിട്ട് മക്കൾ പേരെഴുതുകയാണ്, പെയിൻ്റ് അടിക്കുകയാണ്. പേരെഴുതുകയാണ് എന്തിന്? ബാപ്പാൻ്റെ ഖബർ മാറാതിരിക്കാൻ. ബാപ്പാൻ്റെ ഖബർ മാറുമോ? ഇത് ചന്തേന്ന് പോത്തിനെ കൂടുന്ന മൈര അവസ്ഥ. ഞാൻ പറഞ്ഞത് ബോറായി എന്ന് വിചാരിക്കരുത്. മാറാതിരിക്കാൻ അവിടെ നല്ല പെയിൻ്റൊക്കെ അടിച്ചിട്ട് കഴിയുമ്പോൾ നമ്പർ ഇട്ടിട്ട് ആളെ പേരൊക്കെ എഴുതിയിട്ട് പോകും. കാരണം എന്താണ്? മൂപ്പർക്ക് ഇനി ഏതെങ്കിലും കാലത്ത് വരുള്ളൂ,
അപ്പൊ ഈ വാപ്പാന്റെ ഖബർ എന്താവില്ല അറിയില്ല. നമ്മളൊക്കെ പള്ളിയിൽ നിൽക്കുമ്പോ ചിലപ്പോ ചില ആളുകളൊക്കെ ഇവിടുന്ന് വന്നിട്ട് പറയും, ഉസ്താദെ ഒന്ന് പേരണം, എന്തേ എന്റെ വാപ്പാന്റെ ഖബറൊന്ന് ദ്വാരക്കാണ്. ഓ നമ്മളെന്താ ചിലപ്പോ ക്ലാസ് സെബുക്ക് എടുത്താണ് അതിന്റെ അടിന്റെ അനുഭവം പറഞ്ഞത്. സെബുക്കിന്റെ അടിയെന്ന് കാര്യമായിട്ട് എന്താ ചങ്ങായിന്റെ വാപ്പാന്റെ ഖബറിങ് നീ കുട്ടികളെ പറഞ്ഞയച്ചു കൊടുത്തിട്ട് മൂപ്പർക്ക് ഒരു മോശം വേണ്ട, നമ്മളെന്നെ പോവാന്ന് ചോദിച്ചാൽ നമ്മളെ വിളിച്ചോണ്ട് നമ്മളെന്നെ പോവാ. അവ ചെന്ന് നോക്കുമ്പോ എവിടെ ഖബർ, എന്താ ഇവിടെ എവിടെയാണ് ഇങ്ങനെ ഇവിടെ ഇവിടെ എങ്ങനെയാണ്, ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല. ഒരു തൊടുക്ക് ഇങ്ങനെ കാട്ടി തരും. എന്റെ നേരെ അനുഭവമാണ്, സ്ഥലം ഒന്നും ഇപ്പൊ ഞാൻ പറയണില്ല, വിഷയം പറയല്ല ആവശ്യം. അതൊന്നൊന്നല്ല, പലപ്പോഴും അനുഭവമാണ്. ഇതാ ഇവിടെ ഈ ഇവിടെ എവിടെയാണ്, ഇവിടെ എവിടെയാണ്, എനിക്ക് ഓർമ്മയില്ല, ഇവിടെയാണോ അവിടെയാണോന്ന് അറിയില്ല. ഞാൻ വന്നിട്ട് കുറെ ആയി, എന്താ കട്ടുക, എന്നാ പിന്നെ മേലെ തന്നെ റൂമിൽ നിൽക്കാണ്ട് പാത്തി ചോദിയാ പോലെ ഇരുന്നു. ഇവിടെ എവിടെയെങ്കിലും എന്ന് വെച്ചാൽ നമുക്ക് ആ റൂമിൽ നിന്ന് പാത്തി ചോദി കൊടുത്താൽ പോരെ. നമ്മൾ ക്ലാസ്സിന്റെ അടിയിൽ നിന്ന് കിത്താബ് കൂട്ടി വെച്ചിട്ട് കുട്ടികളോട് അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് താഴത്തേക്ക് കഷ്ടപ്പെട്ട് ഇറങ്ങി വരുമ്പോ മുമ്പര് പറയാണ് ഇവിടെ എവിടെയാണ്. ഇതാണ് സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞില്ല ഞാൻ തീർച്ചയർത്ത ഒരു മഹല്ലിൽ കേരളത്തിൽ അറിയപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിൻ്റെ നേതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു സ്ഥലമായിരുന്നു. ഞാൻ അവിടുത്തെ മുത്തവല്ലിനോട് ചോദിച്ചു, ഇവിടെ ആണല്ലോ ഫുലാൻ ബിനു ഫുലാനിൻ്റെ നാട്, അയാളെ ഖബർ എവിടെയാണ്? അയാൾ പറയും ഇവിടെ തന്നെയാണ്. പിന്നെ ഞാൻ ചോദിക്കും മൂപ്പരോട്, മൂപ്പർ നല്ല ഉറച്ച സുന്നിയാണ്, മരിച്ചുപോയി, നല്ല പ്രായമുള്ള മുത്തവല്ലിയാണ്. അദ്ദേഹത്തോട് ചോദിക്കും ഞാൻ പിന്നെയും, അയാളെ ഖബർ എവിടെയാണ്? നിങ്ങൾക്ക് എന്തിനാ മൊയ്ലിയാരെ അയാളെ ഖബർ അറിയും? പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ മുപ്പരൊക്കെ പറഞ്ഞു, അത് നിങ്ങൾ തീർച്ചയായിട്ടും ആ ബാദിൻ്റെ നേരെ അവിടെ തന്നെയാണ്, മീസാനൊന്നും ഇല്ല, ഞങ്ങളാണ് നോക്കണ്ടായിരുന്നു. പേരൊന്നും ഞാൻ പറഞ്ഞില്ല, പേരെ ഞങ്ങളറിയും, വലിയൊരു നേതാവാണ്. അയാളെ ഖബർ പോലും മീസാന് പോലും ഇല്ലാതെ സുബ്ഹാനല്ലാഹ് തെഞ്ഞു മാഞ്ഞു പോയി. കാരണം എന്താണ്? അദ്ദേഹത്തിന് അള്ളാഹുവിന് ഇഷ്ടമില്ല, പൊരുത്തമില്ല. അദ്ദേഹത്തിന് ജനങ്ങൾ അറിയണമെന്ന് അള്ളാഹ്ക്ക് ഒരു നിർബന്ധ ബുദ്ധിയുമില്ല. അതേസമയത്ത് ആരും അറിയാതെ ഒരു പത്രത്തിലില്ല, ഒരു മജ്‌ലിസിലില്ല, ഒരു സ്റ്റേജിലില്ല. എന്നാ പോട്ടെ, സൂഫികളെ ശൈലിയാണ് ചില ദിക്റിലും മജ്‌ലിസിലൊക്കെ വന്ന് ദ്വാരന്ന് കൊടുക്കൽ. അതും ഇല്ലാതെ ആരും എന്നെ അറിയരുത് എന്ന് നിർബന്ധപൂർവമുള്ള ഒരു മഹാനാണ് ഇവിടെ കിടക്കുന്ന കാളമ്പ്ര മുഹമ്മദ് മുസ്ലിയാർ. സുബ്ഹാനല്ലാഹ്. ഒരാൾ എവിടെന്നെങ്കിലും അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നാൽ അദ്ദേഹം സാധാരണ കിടക്കാറുള്ള ഒരു കാലിക്കട്ടിലുണ്ട്, ഒരു ചെറിയ പട്ടികകൾ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ നിരത്തിയ ഓടുകളാണ്, അത് നേർക്ക് വെച്ചതല്ല. ആ റൂമിൻ്റെ ഉള്ളിൽ മഹാനവറുകൾ കാലിക്കട്ടിലിൽ ഒരു ശീല പോലും വിരിക്കാതെ കിടക്കാറാണ്. ആ സമയത്ത് തലക്ക് വെക്കാറുള്ളത് ഒരു ചെരമുട്ടിയാണ്, അതിൻ്റെ മേലെയാണ് ചിലപ്പം കിടക്കുമ്പോൾ തല വെക്കാറുള്ളത്. ആ രൂപത്തിൽ ജീവിക്കുന്ന മഹാൻ അവിടെ നിന്ന് റൂമിൽ നിന്ന് എണീച്ചിട്ട് ഇന്നാരോ കാണാൻ വന്നുകണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ എഴുന്നേറ്റ് പോയി അടുക്കളൻ്റെ ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നു. അവർ പോകുന്നത് വരെ ഇങ്ങോട്ട് വരാതെ അവിടെ തന്നെ ഇരിക്കുന്ന സ്വഭാവം പലപ്പോഴും മൂപ്പരിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് പിടുത്തം കൊടുക്കാതെ ജീവിച്ചെങ്കിലും ഇപ്പൊ കണ്ടോ വഫാത്തായപ്പോ ജനങ്ങളൊക്കെ ഒഴുകി വരുന്നു. കാരണം അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ്. അല്ലാഹു തആല ഒരു അബ്ദിനെ ഇഷ്ടപ്പെട്ടാൽ ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞു, അള്ളാഹു തആല മലാഖമാരെ വിളിച്ചുകൊണ്ട് ആ മലലോകത്തിനോട് പറയും, മക്കളെ അവിടുത്തെ മലാഖമാരോട് പറയും, ഓ മലായിക്കത്തെ ഇന്നാലിന്ന നാട്ടിൽ കേരളക്കരയിൽ, അത് തന്നല മലപ്പുറം ജില്ലയിൽ തന്നല ഒരു കാളമ്പ്ര മുഹമ്മദ് മുസ്ലിയാർ എന്ന ഒരു അബ്ദുണ്ട്, എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അവരോടെനിക്ക് സ്നേഹമാണ്. ഇതുപോലെ വിളിച്ചു പറയും, മമ്പുറത്ത് കിടക്കുന്ന പാപ്പനെ കുറിച്ച് പറയും, കോഴിക്കോട് മടവൂരിൽ കിടക്കുന്ന സി എം വലിയുള്ളാഹി തങ്ങളെ കുറിച്ച് പറയും. അങ്ങനൊക്കെ പറയുമ്പോ മാലാഹാക്കമാർ അവരിഷ്ടപ്പെട്ടു പോയി. പ്രപഞ്ചലോകത്തിൻ്റെ സൃഷ്ടാവായ പടച്ച റബ്ബ് ഇഷ്ടപ്പെട്ട ഒരുത്തനെ ഇഷ്ടപ്പെടാതിരിക്കാൻ മലായിക്കത്തിന് കഴിയില്ല. അവരങ്ങ് ഇഷ്ടപ്പെടുമ്പോഴോ അതിൻ്റെ പ്രതിധ്വനിയായിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള മുഅ്മിനീങ്ങളത് ഏറ്റെടുക്കുന്നു. അപ്പൊ മുഅ്മിനീങ്ങളത് ഏറ്റെടുത്തു. മുഅ്മിനീങ്ങളായ ആളുകളെ കൽബിൽ എങ്ങനെങ്കിലും അത് എത്തും, അവരിഷ്ടപ്പെടും, അവരവിടെ എത്തും, ഉറൂസിനെത്തും, അല്ലാതെ വരും, എന്നിട്ട് സിയാറത്ത് ചെയ്തു പോകും. കാരണം എന്താ? അള്ളാഹ് പൊരുത്തപ്പെട്ട അബിദാണ്, അവരടുത്തൊന്ന് പോകണം,
ഉറൂസിനൊന്ന് പോകണം, ഒരു ഫാത്തിഹെങ്കിലും ഓതണം, എന്നിട്ട് അവരെ പുണ്യം എനിക്ക് ലഭിക്കണം, ഇതിനു വേണ്ടി മാത്രം നടക്കുന്നു. മുഅ്മിനീങ്ങൾ അല്ലാഹു തആല അങ്ങോട്ട് എത്തിക്കുന്നു. സാധാരണക്കാരന് ആണ്ടെങ്ങനെ കൊണ്ടാടൽ? മൂന്നൊക്കെ കഴിക്കും, പിന്നാണ്ട് പോയാൽ ഒന്നും കൂടി ചവിട്ടി പിടിച്ചാൽ ഏഴും കഴിക്കും. പിന്നെ ചിലപ്പോൾ ഒക്കെ ഉസ്താദ്മാരായ നമുക്കൊക്കെ അനുഭവമുള്ള പള്ളിക്ക് അങ്ങനെ വന്നിട്ട് മണ്ടങ്ങനെ ചൊറി, ഉസ്താദേ ബാപ്പാൻ്റെ 40 ഇപ്പോൾ അടുത്ത തിങ്കളാഴ്ച, ഏ എന്ത്, എന്നിട്ട് വലിയൊരു പരിപാടി ഒന്നും ഇപ്പോൾ ഉദ്ദേശിക്കണില്ല, നിങ്ങളും ആ മൊല്ലാക്കിയും കൂടി ഒന്നാണ് വരണം. ശരിയല്ലേ? ആ ബാപ്പാൻ്റെ തെങ്ങും വീടും ബിൽഡിങ്ങും ഒക്കെ ആയിരിക്കും, അയാൾ വലിയ സമ്പന്നരായിരിക്കും. നമുക്ക് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, നമ്മളെ വിളിച്ചാൽ മടി പറയല്ല, നമുക്ക് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്. വലിയ ബിൽഡിങ്ങിൻ്റെ ഉടമസ്ഥൻ, വലിയ ആസ്തിയുള്ള ബാപ്പൻ്റെ മക്കള് ഇവര് വന്നിട്ട് പറയാണ്, 40 ഇപ്പം ഞങ്ങൾ കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പിന്നെ നിങ്ങളും ആ മൊല്ലാക്കിയും കൂടി ഒന്ന് വരണം. കഴിഞ്ഞ് ഇവൻ്റെ കഴിഞ്ഞ് ഞാൻ അടുത്ത കൊല്ലുമ്പം ചിലപ്പം പറയും, നമ്മളോട് കഴിച്ചില്ല പറയും, എത്തിങ്ങാനിക്ക് ചോറ് കൊടുക്കുക എന്നറിയും, നാണ്ട് ചോറ് എത്തിക്കോ, അതുണ്ടാവൂല, നമ്മളോട് അറിയും എത്തിങ്ങാനി കൊടുക്കാന്നറിയും, എത്തിങ്ങാനി ചെന്നാ പറഞ്ഞാൽ നാട്ടിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ആരെ ബോധ്യപ്പെടുത്താനത്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്ക്, അള്ളാഹു പൊരുത്തപ്പെട്ട വാപ്പയാണെങ്കിൽ ആ വാപ്പനാണ്ട് മക്കൾ കഴിക്കന്നെ ചെയ്യും, എന്നല്ല നാട്ടുകാരേറ്റെടുക്കും, അല്ല ലോകം ഒന്നാകെ ഏറ്റെടുക്കും, എന്നിട്ടാ ഉറൂസ് നടക്കും. അവിടാണ് പ്രശ്നം, നമ്മളും അള്ളാഹും തമ്മിലുള്ള കണക്ഷൻ്റെ കുറവാണ്. കണക്ഷനുണ്ടോ? തീർച്ചയായും നമ്മളെ ഉറൂസ് ലോകം ഏറ്റെടുക്കും. അതുകൊണ്ട് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹുമായുള്ള ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ കഴിയണം. പൂർണ്ണമായി ജല്ല ജലാലുഹുവായ റബ്ബിനോട് പൂർണ്ണമായി നമുക്ക് ബന്ധം സ്ഥാപിക്കണം. അപ്പോഴാണ് നമ്മെ അള്ളാഹു ഏറ്റെടുക്കുക. അവിടെ ഒരു അപാകത വന്നാൽ അള്ളാഹു ഏറ്റെടുക്കുന്നില്ല, അപ്പൊ ജനങ്ങളും നമ്മൾ ഏറ്റെടുക്കൂല. സ്വാലിഹീങ്ങളാകുന്ന മഹാന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇമാം അബ്ദുല്ലാഹി നഫീഇ തങ്ങൾ ചോദിക്കുന്നു ഈ കാലഘട്ടത്തെ കുറിച്ച്. സുബ്ഹാനല്ലാഹ്, 1500 മുമ്പ് വഫാത്തായ യാഫിഇ ഇമാം അവിടുത്തെ ഇർഷാദുൽ നഫീഇയിൽ പറഞ്ഞത് എന്താണ്? സഅൽതു സമാനി ലിം അറാക അഖീമാ വകുന്ത വലൂദൻ ലിർജാലി ഖദീമാ. എൻ്റെ ഈ കാലഘട്ടത്തിനോട് ഞാൻ ചോദിച്ചു പോയി, ലിമ അറാക അഖീമാ, നീ എന്താണ് ഒരു മച്ചിയായത്, ഒരു പ്രസവിക്കപ്പെടാത്ത പെണ്ണായി മാറിയത്, നീ എന്താണ് ആൺകുട്ടികളെ പ്രസവിക്കാത്തത്. വകുന്ത വലൂദൻ ലിർജാലി ഖദീമാ, പണ്ട് നീ ഒരുപാട് നല്ല നല്ല സുന്ദരന്മാരായ ആൺകുഞ്ഞുങ്ങളെ പ്രസവിച്ചിരുന്നല്ലോ, നീ എന്താണ് ഭൂമി ഇപ്പൊ പ്രസവിക്കാത്തത്, കാലമേ നീ എന്തുകൊണ്ടാണ് പ്രസവിക്കാത്തത്, നീ ജന്മം നൽകാത്തത്, പണ്ട് നല്ല നല്ല മഹാന്മാരെ നീ തന്നിരുന്നല്ലോ, ഇപ്പൊ എന്തുകൊണ്ടാണ് തരാത്തത് എന്ന് ചോദിച്ചപ്പോ ഫഖാലാലി അന്നീ ഖദ് കബിർതു വഖദ്ദനാ റഹീലുൻ ഇലൽ ഉഖ്റാ വസിർതു സഖീമാ. ഭൂമി എന്നോട് പറഞ്ഞ മറുപടി എന്താണ്? എനിക്ക് പ്രായമായില്ലേ, വയസ്സായില്ലേ, തള്ളാല് പ്രസവിക്കൂ, അതിനൊക്കെ ഒരു പരിധിയില്ലേ, പ്രായമായില്ലേ എന്നാണ് എന്നോട് കാലഘട്ടം എന്നോട് മറുപടി പറഞ്ഞത്. ഖദ് കബീർതു, എനിക്ക് വയസ്സായിപ്പോയി. വഖദ്ദനാ റഹീലുൻ ഇലൽ ഉഖ്റാ, ഞാൻ മറ്റൊരു ലോകത്തിലേക്ക് നീങ്ങാനുള്ള ശ്രമമാണ്, ഇതൊക്കെ തരിപ്പടമായി പോകും, എന്നിട്ട് മറ്റൊരു ലോകത്തിലേക്ക് ഇതൊക്കെ തള്ളാനുള്ള ശ്രമത്തിനെ അപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വസീർത്തു സഖീമാ, എനിക്ക് രോഗമാണ്, രോഗം പിടിച്ചുപോയി, ഞാൻ സഖീമാണ്, ഇനി എന്നെ കൊണ്ട് കഴിയില്ല പ്രസവിക്കാനൊന്നും. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. ഒസുല്ലാദമിനെ പോലെയുള്ള മഹാന്മാർ അവരെ കാലം കഴിഞ്ഞു. കുത്തുബുല്ലഖത്താബുകൾ ഒരുപാട് കഴിഞ്ഞുപോയി. നമ്മുടെ കേരളക്കാരായ ഈ ഒരു മണ്ണ് എത്ര ബറക്കത്തുള്ള മണ്ണാണ്, എത്ര സ്വാലിഹീങ്ങളെ തന്ന ഒരു മണ്ണാണ്. അൽഹംദുലില്ലാ,
സദാത്തുക്കൾ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നു. ഇതിൻ്റെ പരിസരം തന്നെ നോക്കിയാൽ എത്ര മഹാന്മാർ, നൂറുകണക്കിന് മഹാന്മാർ ഇതിൻ്റെ ഒരു പരിസരത്ത് നമ്മളിങ്ങനെ നോക്കിയാൽ കാണും. മമ്പർ തന്നെ എത്ര മഹാന്മാർ, തിരൂരങ്ങാടിയിൽ എത്ര മഹാന്മാർ അല്ലേ. തിരൂരങ്ങാടി വലിയ പള്ളിൻ്റെ മുമ്പിൽ അലി ഹസൻ മഹദും അടക്കമുള്ള വലിയ വലിയ മഹാന്മാർ അവിടെ കിടക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് നടുവിലെ പള്ളിയിൽ വന്നാൽ ഹുസൈനുൽ ഹദ്റമി അവിടെ കിടക്കുന്നു. യമനിൽ നിന്ന് വന്ന ഹദ്റമൗത്തിൽ നിന്ന് വന്ന മമ്പർത്ത പാപ്പൻ്റെ വലിയ ബന്ധമുള്ള സുഹൃത്താണ് ഹുസൈനുൽ ഹദ്റമി. നമ്മൾ അതിൻ്റെ അങ്ങോട്ട് കടക്കുന്ന ഭാഗത്ത് തന്നെ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ആര് കിടക്കുന്നു, മമ്പറ തങ്ങളിപ്പാപ്പൻ്റെ മകൻ ഫദൽ തങ്ങളെ ഉസ്താദ് അടക്കമുള്ളവർ, കോടഞ്ചേരി മഹാനവറുകൾ കിടക്കുന്നു. ബഹുമാനപ്പെട്ട അലിയുൽ ബക്കരി തങ്ങളുടെ ഫത്തുഹുൽ മുഈനിൻ്റെ ഹാഷയായ ആ ഇആനത്തു ത്വാലിബീൻ എഴുതിയ അലിയുൽ ബക്കരി തങ്ങൾ വലിയ മഹാനാണ്. അലിയുൽ ബക്കരിക്ക് ഒരിക്കൽ ഫാത്തിഹ ഓതിയാൽ, ഇന്നിപ്പോ ഞാൻ പറയാൻ നിർബന്ധിക്കുന്ന, ഇന്നിപ്പോ ഞാൻ സുബഹിൻ്റെ മുമ്പ് പള്ളിയിൽ സുബഹിക്കാശ ഒരു ക്ലാസ് നടക്കാറുണ്ട്. അപ്പം അതിനൊരു ഹദീസ് പെട്ടെന്ന് കിട്ടണം, പെട്ടെന്നൊരു ഭാഗം കിട്ടണം. ഞാൻ പൊതുവേ കിതാബ് നോക്കൽ വളരെ കുറവാണ്, നോക്കാറില്ല എന്ന് തന്നെ പറയാം. പെട്ടെന്ന് ആ ഹദീസ് എനിക്കിങ്ങനെ ഓർമ്മ ഉണ്ടെങ്കിലും അതിൻ്റെ ലഫ്ദ് വാചക ഓർമ്മല്ല, മാറിപ്പോകുമെന്ന് പേടിയായപ്പോൾ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് സുബഹി വാങ്ങൊന്നും കൊടുത്തിട്ടില്ല, അവറാദെന്തോ ചൊല്ലിക്കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അലിയുൽ ബക്കരിയുടെ കറാമത്ത് പറയാം. എൻ്റെ റൂമിൽ ആ യാനത്തു ത്വാലിബീനൊന്നുമില്ല, ഫത്തുഹുൽ മുഈനും ഇല്ല റൂമിൽ, പക്ഷെ അൽമറയിലുണ്ട്, അത് പൂട്ടി കിടക്കുകയാണ്. എന്തായാലും എനിക്കിങ്ങനെ തോന്നി, എന്ത് ആ ഹദീസ് നേരത്തെ തന്നെ പറയായിരുന്നു, കാരണം ഉലമാക്കൾ പലരും ചിലപ്പോൾ അതിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരെ മുമ്പിലൊക്കെ ഞാൻ ഇല്ലാത്തത് പറയണ്ടല്ലോ, ആ വാചകം കിട്ടിയെങ്കിൽ എന്ന് മനസ്സിലാക്കി ആശയത്തും ഒതുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് വെറുതെ പോയിട്ട് അൽമറ തുറന്നു. തുറന്നപ്പോൾ എവിടെ ഇയാനത്ത് ഒക്കെ പഴയ ഭൂതലായ കിതാബ്, ഏതാ ഇമ്മ പേരുമില്ല അഡ്രസ്സും ഇല്ലൊന്നുമില്ല, ഏതാ മറിച്ച് നോക്കേണ്ടത്, ഏതാ ഇയാനത്ത് ഒന്നാം ജ്യൂസ് കിട്ടണം, അതിലെവിടെ ഉള്ളതെന്നൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ പെട്ടെന്ന് സമയമായി തുടങ്ങി, അത് നോക്കാനൊന്നും ടൈമില്ല, പെട്ടെന്ന് അലിയുൽ ബക്കരി തങ്ങൾക്കൊരു ഫാത്തിഹ ഓതി. ഒരു ഫാത്തിഹ ഓതിയെന്ന് മാത്രമല്ല, ഞാൻ നേരെ പോയി തൊട്ടത് ഒരു ചുവപ്പ് കളറുള്ള ഒരു ഐറ്റംസ് കിതാബ് പഴമ കൊണ്ട് പൊട്ടാനായിട്ടുണ്ട്. അതെടുത്തു നോക്കുമ്പോൾ അത് ഇയാനത്ത് അവല, ഞാൻ അലിയുൽ ബക്കരിയുടെ കറാമത്ത് പറയാം. അങ്ങനെ ആ ഇയാനത്ത് ഞാൻ ഇങ്ങനെ മറിച്ചപ്പോൾ തന്നെ കിട്ടിയത് ഞാൻ ഉദ്ദേശമാകും, ഇന്നുണ്ടായ അനുഭവമാണ്. അലിയുൽ ബക്കരി തങ്ങൾക്ക് വല്ലാത്തൊരു എന്ത് പറയാ, എല്ലാത്തൊരു സന്തോഷം എനിക്ക് മൂപ്പരോട് ഉണ്ടായിപ്പോയി. കാരണം ഒറ്റ ഫാത്തിഹ ഓതിയപ്പോൾ നേരെ പോയി ഒരിക്കലും അതിന് ആ കിതാബ് തൊടൂല, കാരണം ഗൾഫ് ലിപിയൊന്നുമല്ല, പഴയ ഖുറാഫാത്താണ്, ഒക്കെ ഒരേമാതിരി കണ്ടാൽ അതിൽ മഹല്ലുണ്ട് യാനത്തുണ്ട് എന്തൊക്കെയോ ഉണ്ട്. ഞാൻ നേരെ പോയി തൊട്ട് അതെന്നെ എടുത്തപ്പോൾ അതേ ജുസു തന്നെ, അതിൻ്റെ ഈ ബക്കിനുണ്ട് ഉസ്താമാരോ എഴുതി കൊടുക്കൽ അതും അയിമല്ല. എന്നിട്ട് മറിച്ചപ്പോഴോ ഞാൻ ഉദ്ദേശിച്ചത് വുദുവിൻ്റെ ശേഷമുള്ള ദുആയിനെ കുറിച്ച് പറഞ്ഞ ഹദീസ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസും അതുപോലെ ഹാക്കിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുമാണ് എനിക്ക് കിട്ടേണ്ടത്. അത് ആദ്യമായി ആ പേജ് ഞാൻ മറിച്ചു. ആരാ അലിയിൽ ബക്കരി തങ്ങൾ, അതാ പറഞ്ഞുകൊടുന്നത്. ആ മഹാനവറുകൾ ഓതിയത് ആരെടുത്ത, നമ്മളെ തിരൂരങ്ങാടിയിൽ കിടക്കുന്നു ആര്, കോടഞ്ചേരി മൂപ്പര്, മൂപ്പര ഇശ്ശന, മനസ്സിലായ നിങ്ങൾക്ക്, കോടഞ്ചേരി മൂപ്പര് ഹറമിൽ മുദരിസാണ്. ആ സമയത്ത് അവിടുന്ന് ഓതിയതാണ് ബഹുമാനപ്പെട്ട അല്ലാമ അലിയുൽ ബക്കരി റളിയല്ലാഹു അൻഹു. അവരെ ഉസ്താദ് വരെ കേൾക്കുന്ന നമ്മളെ മരുത്താം അല്ലേ. ആ നടുവിലപ്പള്ളിയിലെ ഗേറ്റാണ് കാണുന്നത്, ആ മൂപ്പരെ ഖബർ ആദ്യം കാണുന്നത്, മൂപ്പരെ മകൻ്റെ ഖബറാണ് അപ്പുറത്ത് കാണുന്നത്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ മഹാന്മാർ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തറമ്മല പള്ളിയിൽ ഈ ലോകത്തൊന്നാകെ ഫലക്ക് പഠിപ്പിച്ച, ഗോളശാസ്ത്രം പഠിപ്പിച്ച, നമ്മളെ ഈ കാലഘട്ടം ഈ നൂറ്റാണ്ടുകളെ മുഴുവനും ഇവിടെ നിന്ന് ഗോളശാസ്ത്രം പഠിപ്പിച്ച മഹാൻ കിടക്കുന്നു, റിസാല കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാനവറുകൾ. മുപ്പരി റിസാല പഠിപ്പിച്ചത് കൊണ്ടാണ് ആ നാമം കിട്ടിയത്. വലിയ ഫലക്കിൻ്റെ ഉടമസ്ഥനാണ്, ഗോളശാസ്ത്രം അറിയുന്ന പണ്ഡിതനാണ്. നമ്മുടെ ഉലമായിൻ്റെ ഇടയിൽ ഗോളശാസ്ത്രം വരുന്നത് യഥാർത്ഥത്തിൽ ആ മഹാനാകുന്ന റിസാല കുഞ്ഞഹമ്മദ് ഹാജിയിലൂടെയാണ്. ആ മഹാൻ കിടക്കുന്നത് തറമലപ്പള്ളിയുടെ തൊട്ട മുമ്പിലാണ്. തറമലപ്പള്ളി ആരതാ, ആരതാ, ചരിത്രം പഠിക്ക്. റിസാല കുഞ്ഞഹമ്മദ് ഹാജിയുടെ കുടുംബ പള്ളിയാണ് യഥാർത്ഥത്തിൽ തറമലപ്പള്ളി എന്ന് പറഞ്ഞാൽ. അത് പിന്നീട് എന്താക്കിയതാണ്, തട്ടിയെടുത്തതാണ്. തട്ടിയെടുക്കാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. കെ എം മൗലവിയുമായുള്ള ബന്ധം, കെ എം മൗലവി അവിടുത്തെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു, മകളെ കല്യാണം കഴിച്ചു, അങ്ങനെയൊക്കെയാണ് വാസ്തവത്തിൽ അവിടെ വന്നുകൂടിയത്. അങ്ങനെയാണ് തറമല പള്ളി പോലെ കയ്യിലാക്കിയത്. ചുരുക്കത്തിൽ ഇപ്പം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിൻ്റെ കടിത്തറ മാന്തുമ്പോൾ ഇസാല കുഞ്ഞഹമ്മദ് ഹാജിയുടെ പള്ളിയാകുന്ന പള്ളി അത് വിധേയികൾ തട്ടിയെടുത്തതാണ്. ഇരിക്കട്ടെ,
ആ മഹാനവറുകളിൽ എത്ര വലിയ മഹാന, നമ്മളൊക്കെ ഉസ്താദുമാരെ ശൃംഖല ഇങ്ങനെ നോക്കിയാൽ മഹാനാകുന്ന താജുൽ മുഹക്കിൻ കോട്ടൂർ ഉസ്താദ്, അവരെ ഉസ്താദ് ബഹുമാനപ്പെട്ട ബഹറുല്ലുലൂം ഒക്കെ ഉസ്താദ്, ഒക്കെ ഉസ്താദിൻ്റെ ഉസ്താദ് താജുൽ ഉലമ സദഖത്തുള്ള മുസ്ലിയാർ, സദഖത്തുള്ള മുസ്ലിയാരെ ഉസ്താദ് ആദാണ് ഷംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. ഷംസുൽ ഉലമ കുത്തുബിയുടെ ഉസ്താദ് ആരാ? ഡിസാല കുഞ്ഞഹമ്മദ് ഹജിയാണ് അഞ്ചാമത്തെ ഉസ്താദ് അല്ലേ. അങ്ങനെ തുടങ്ങിയിട്ട് ഈ മഹാന്മാർ നമ്മളെ ഈ വാതുക്കൽ എത്ര ആളുകൾ കിടക്കുന്നു. സുബ്ഹാനല്ലാഹ്, ആരിഫീങ്ങളെ കൊണ്ട് ധന്യമായ നമ്മുടെ കേരളക്കര. ഒരുപാട് സ്വാലിഹീങ്ങൾ അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്നു, നമുക്കതൊരു ഒരു പുത്തിരിയല്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേരെ മകനാകുന്ന മുഹമ്മദ് എന്നവരുടെ മകൻ അബൂബക്കർ എന്നവർ നമ്മുടെ കേരളക്കരയിലാണ് കിടക്കുന്നത്. ദേ കണ്ണൂർ വളപട്ടണം ചെന്നാൽ ബഹുമാനപ്പെട്ട ഖാദി അബൂബക്കർ ബിൻ മുഹമ്മദ് ബിൻ അബീബക്കർ റളിയല്ലാഹു അൻഹും അവരെ ഖബർ കാണാൻ കഴിയും. മാലിക്കുദ്ദീനാറും സഹാബത്തും കേരളക്കരയിൽ വന്നു, ഇസ്ലാമിക പ്രബോധനം നടത്തി. മാലിക്കുദ്ദീനാർ തങ്ങൾ തിരിച്ചുപോയി, തിരിച്ചുപോയി അവർ കാസർഗോഡ് ഇല്ലാന്നാണ്. അവർ തിരിച്ചുപോയി, അവരെ മകനായ മുഹമ്മദ് ബിൻ മാലിക്കുദ്ദീനാറാണ് കാസർഗോഡ് തളങ്കരയിലുള്ളത്. ആ മാലിക്കുദ്ദീനാർ തിരിച്ചു പോയിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകനാകുന്ന മുഹമ്മദ് എന്നവരോട് പറഞ്ഞു, മോനെ നീ കേരളത്തിൽ പോകണം, എന്നിട്ടവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തണം. അവിടെ ഉള്ളത് നല്ല മനുഷ്യന്മാരാണ്, അവിടെ പ്രബോധനം അത്യാവശ്യമാണ്, അവർക്ക് പ്രബോധനം കിട്ടിയിട്ടില്ല, ജീവിക്കാൻ ഏറ്റവും ഖൈറായ ഒരു നാടാണ്, നീ പോകണം എന്ന് പറഞ്ഞു. പക്ഷേ മുഹമ്മദ് എന്നവർ പോകാൻ ഏറ്റു, മഹാനവറുകൾക്ക് പോകാൻ കഴിഞ്ഞില്ല. മഹാനവറുകൾക്ക് വല്ലാത്ത പ്രയാസമായി, രോഗം വായിപ്പോയി. രോഗമായപ്പോൾ ആയിഷ ബീവിൻ്റെ ആങ്ങളെയാണ് ഈ പറഞ്ഞ മുഹമ്മദ് എന്നവര്. ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹന്റെ നേരെ ആങ്ങളെയാണ് ഈ പറയുന്ന മുഹമ്മദ് എന്നവർ. ഒന്നും കൂടെ പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്ന നേരത്ത് ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹന്റെ നെഞ്ചിൽ കടന്നുകൊണ്ട് ശിരസ് വെച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്, ഈ ലോകത്തോട് ഇവിടെ പറയുകയാണ്, ആയിഷ ബീവിയുടെ കുഞ്ഞാങ്ങളെ മുഹമ്മദ് എന്ന് പറയുന്ന മഹാനത അവിടെയുണ്ട്. ചെറിയ കുട്ടിയാണ്, കയ്യിൽ ഒരു അറാഖിൻ്റെ കൊള്ളിയുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബത ഈ നെഞ്ചത്ത് കടന്നുകൊണ്ട് അറാഖിൻ്റെ കൊള്ളിയിലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ആയിഷ ബീവി ചോദിക്കുന്ന മുത്തുനബിനോട്, തുരീദ്, തങ്ങളെ വേണോ? അറാഖും കൊള്ളി വേണോ? ആ സമയത്ത് മുത്തുനബി തല കൊണ്ട് ഇങ്ങനെ ഇഷാറത്ത് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ ഈ ആ അറാഖിൻ്റെ കൊള്ളി വാങ്ങി, സ്വന്തം വായിലിട്ടിട്ട് മൃദുലമായി ചവച്ചിട്ട് അത് മൃദുലമാക്കിയെടുത്ത് ഹബീബായ മുത്തുനബിൻ്റെ വായിലിട്ടിട്ട് അതാ നന്നായി പല്ല് തേച്ച് കൊടുക്കുന്നു. അങ്ങനെ പല്ല് തേച്ച് കൊടുക്കണം, അത് സുന്നത്താണ്. അങ്ങനെ ചെയ്താൽ റൂഹ് പെട്ടെന്ന് പിരിഞ്ഞു പോയിക്കോളും, പ്രയാസങ്ങളൊന്നും ഇല്ലാതായി കിട്ടും എന്നൊക്കെ ഫുഖഹാക്കൾ പറഞ്ഞത് ഈ സംഭവം എടുത്ത് വെച്ചുകൊണ്ടാണ്. ആ മുഹമ്മദ് എന്നവരുടെ മകനാണ് അബീബക്കർ എന്നവർ, അവരാണ് നമ്മുടെ കേരളക്കരയിൽ വന്നിട്ട് പ്രബോധനം നടത്തിയത്. അവർ കിടക്കുന്നത് കേരളക്കരയിലാണ്. മറ്റൊരു മകനാണ്, അവരുടെ മകനാണ് ഉബൈദുള്ള, തങ്ങൾ മുമ്പ് മൗല എന്നറിയപ്പെടുന്ന ദ്വീപുകളിലൊക്കെ ഇങ്ങനെ വല്ലാതെ പ്രബോധനം നടത്തിയ മഹാൻ, റളിയല്ലാഹു അൻ മുമ്പ് മൗല എന്ന് പറഞ്ഞിട്ട് റളിയല്ലാഹു അൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻ മുമ്പ് മൗല എന്നൊക്കെ പറഞ്ഞത് മഹാനവരെ കുറിച്ചാണ്. മഹാനവറുകൾ ആന്ത്രോത്ത് ദ്വീപിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകനാണ്, പേരമകനാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മഹാന്മാർ നമ്മുടെ കേരളക്കരയിൽ അവിടെ നിന്ന് പോന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരക്കുട്ടികളാകുന്ന മഖ്ദൂമമാർ അവരതാ കായൽ പട്ടണത്തും തമിഴ്നാട്ടിൽ പല ഭാഗങ്ങളിലും എന്നല്ല നമ്മുടെ പൊന്നാനിയിൽ കേരളത്തിൽ വന്ന് കേന്ദ്രമായി അവർ പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞില്ല, അതേ സമയത്ത് അവരുടെ പരമ്പര ഖിയാമത്തി നാൾ വരെ തുടർന്നുകൊണ്ടിരിക്കും. അവരുടെ പരമ്പര മഖ്ദൂമുമാർ, മഖ്ദൂം ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ എന്ന പേരിലൊക്കെയുള്ള സൈനുദ്ദീന്മാർ പലതും കഴിഞ്ഞുപോയി. കഴിഞ്ഞില്ല, നമ്മുടെ കേരളക്കരയിൽ 500 കൊല്ലം മുമ്പ് മഹാനാകുന്ന ഖുതുബുസ്സമാൻ ജലാലുദ്ദീനുൽ ബുഖാരി റളിയല്ലാഹു അൻഹു വന്നു. അവർ ബുഖാരി സാദാത്തിൻ്റെ ഉപ്പാപ്പ കേരളത്തിൽ വന്ന് പ്രബോധനം നടത്തി. അതുപോലെ ബാലവി സാദാത്തിൻ്റെ ഉപ്പാപ്പമാരായ പല മഹാന്മാരും നമ്മുടെ കേരളത്തിൽ അന്ത്യ വിശ്രമം കൊള്ളുന്നു. മമ്പുറത്തെ ഖുതുബുസ്സമാൻ തങ്ങൾ വരുന്നതിന് മുമ്പ് അവിടുത്തെ ചെറിയ അമ്മാവനും അമ്മോശനുമായ ഹസനുൽ ജിഫ്രി തങ്ങൾ അവിടുത്തെ തൊട്ടചാരത്ത് കിടക്കുന്നു. അവിടുത്തെ വലിയ അമ്മാവനാകുന്ന കോഴിക്കോട് ജിഫ്രി ഹൗസിൽ കിടക്കുന്ന ഷെയ്ഖ് ജിഫ്രി തങ്ങൾ ഇവിടെ വന്നു. അവരൊക്കെ ഷെയ്ഖാകുന്ന കോഴിക്കോട്
കൊയിലാണ്ടിയിൽ കിടക്കുന്ന സയ്യിദ് ഹാമിദ് അലി തങ്ങൾ ഇവിടെ വന്നു. അങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ മഹാന്മാരായ സാദാത്തുക്കൾ ഹളറമൗത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പുന്നാര മക്കൾ ഇവിടെ വന്നുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം നടത്തി. അങ്ങനെ ബറക്കത്ത് കിട്ടിയ ഒരു നാടാണ് നമ്മുടെ കേരളക്കര എന്ന് പറയുന്നത്. അള്ളാഹു നമ്മുടെ നാട് ഐക്യത്തിലും സമാധാനത്തിലുമാക്കട്ടെ. ആ മഹാന്മാരെ തനിമ പിമ്പറ്റി ജീവിക്കാൻ മാത്രം അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഞാൻ നീട്ടിപ്പരത്തി പറയുകയല്ല, ഒരുപാട് മഹാന്മാർക്ക് ജന്മം നൽകിയ ഒരു നാടാണ്. യാഫിമാമ് ചോദിക്കുന്നത് 500 കൊല്ലം മുമ്പാണ്. യാഫിമാം അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ജന്നത്തുൽ മുഅല്ലയിലാണ്, മക്കയിലാണ്. ജന്നത്തുൽ മുഅല്ലയിൽ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവിൻ്റെ മഖാമിൻ്റെ കുറച്ചപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ് മഹാനവറുകൾ. അതേ ഭൂമിയിൽ തന്നെയാണ് ജന്നത്തുൽ മുഅല്ലയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങളും അവിടെ തന്നെയാണ് മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ മഹാൻ ചോദിക്കുകയാണ് 400 കൊല്ലങ്ങൾക്ക് മുമ്പ്, സഅൽതു സമാനി ലിം അറാക അഖീമാ, എൻ്റെ കാലഘട്ടത്തിനോട് ഞാൻ ചോദിച്ചു പോയി, നിനക്കെന്ത് പറ്റി, നിനക്കെന്ത് പറ്റി കാലമേ, ഒരുപാട് സ്വാലിഹീങ്ങളെ നീ ഞങ്ങൾക്ക് തന്നില്ലേ, സമർപ്പിച്ചില്ലേ, ഇപ്പം എന്താണ് അതുപോലത്തെ ആളുകളെ തരാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞത് എന്താണ്? ഞാൻ പ്രായമായിപ്പോയി, എനിക്ക് ഇനി പ്രസവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞെങ്കിൽ സുബ്ഹാനല്ലാഹ്, അവസാന കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത്. നല്ല ബോധം നമുക്ക് വേണം. നമ്മുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആരിഫീങ്ങൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു പോയില്ലേ? മഹാനായ ഖുതുബുൽ ആലമിനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അല്ലാഹു തആല അവിടുത്തെ പൊരുത്തം നമുക്ക് തരട്ടെ. അങ്ങനെ തുടങ്ങിയിട്ട് കാളംബ്ര ഉസ്താദിനെ, ശൈഖുനെ കാണാനും, ആഷിഖുർ റസൂല് കുണ്ടൂർ ഉസ്താദിനെ കാണാനും ഒക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് തന്നു. ഇനി നമ്മളോട് പലരും പലപ്പോഴും ചോദിക്കാറുണ്ട്, പോകാൻ പറ്റിയ ഒരാളാരാ ഉള്ളത്? എവിടെ ചെന്നാലും ചില മജിലിസിൽ നിന്ന് എന്തായാലും ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിക്കാക്കല്ല, അല്ല ഉസ്താദ് ഇനി ആരത്തൊക്കെ പോവാന്ന്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഔലിയാവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കിങ്ങനെ തോന്നിപ്പോകുന്നത്, ചിലപ്പം ചില ഔലിയാക്കന്മാരെ പറ്റി ഇങ്ങനെ സിൽസിൽ ഇതൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമായിട്ട് ഒന്നോ രണ്ടോ ആൾക്കാർ പരിചയപ്പെട്ടിട്ട് വന്ന് ചോദിക്കും, ഉസ്താദേ നമ്മളെന്താ ചെയ്യുക, എവിടെ ഇനി പോകാൻ പറ്റും, ഇനി നമുക്ക് പോകാൻ പറ്റിയ ആളായിടാ. ഞാൻ പറയുന്നുള്ളൂ, എവിടെയും പോകണ്ടെന്ന്. അല്ല എന്താ പറയുക, നിങ്ങൾ എവിടെയും പോകണ്ട, നിങ്ങൾ എന്ത് ചെയ്തോളി, ആ അമ്പർത്ത് പോയിക്കോളി, ഏ മുപ്പരിഞ്ഞ് വേക്കൂലല്ലോ, മമ്പർത്ത പാവഞ്ഞ് വേക്കൂലല്ലോ, വേക്കൂല ഒരു വലിയ മഹാനാണ്, ഇനി കാലാകാലങ്ങളെല്ലാം വേച്ച് അവിടെ സ്വലാത്തിന് പോയിക്കോളി എന്നൊക്കെ പറയല. അവരിഞ്ഞ് വേക്കൂല, വേറൊരാളെ നമ്മൾ കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കേൾക്കാം, ഷേഖ് ആയാലും പിന്നെ സൂഫി ആയാലും ഒന്ന് കേൾക്കാം, സൂഫി സൂഫിയാവും അല്ലെങ്കിൽ ഷേഖ് പിന്നെ ചേക്കുവും. അപ്പം അതിലും നല്ലത് നമുക്ക് പറഞ്ഞേക്കാൻ ധൈര്യമുള്ള ഒരു സ്ഥലമല്ല. പിന്നെ മൂപ്പര് ഇവിടെ വലിയ എന്തൊക്കെ ആയി മാറും, വെറുതെ വലാലത്തിപ്പെടണ്ടല്ലോ. അലിയുൽ ബക്കരി റളിയല്ലാഹുവിനോട് ചോദിച്ചു, എൻ്റെ ഷെയ്ഖ് മരിച്ചു എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട്, ഹേയ് നേരത്തെ പറഞ്ഞ അലിയുൽ ബക്കരി തങ്ങളോട് പറയാ, ഒരാൾ വന്നിട്ട് പറഞ്ഞു എൻ്റെ ഷെയ്ഖ് മരിച്ചു, സങ്കടം പറഞ്ഞതാണ്. അലിയുൽ ബക്കരി തങ്ങൾ ചോദിച്ചു, എന്ത് മരിക്കണ ഷെയ്ഖിനെ അന്നൊരാളെ ഷെയ്ഖാക്കാൻ പറഞ്ഞു? ചോദ്യമാണ്, മരിക്കണ ആളെ കുറിച്ച് ഷെയ്ഖാക്കാൻ പറ്റുമോ? അയാൾ മരിച്ചല്ലേ, നമ്മൾ പടിയാവില്ലേ? ആ അത് വേറൊരു മരണമാണ്. മൂപ്പര് പറഞ്ഞ അത് വേറൊരു ഹയാത്താണ്. ഇപ്പോൾ അസ്മാഉൽ ഹുസ്ന ഇല്ലേ, അപ്പോൾ ചെല്ലുന്ന അതിൽ മൗത്ത് ഹയാത്താക്കും, എന്നിട്ട് ഒരു ലാ ഇലാഹ ഇല്ലല്ലാ, അതിൻ്റെ മരണം അതാണ്. മരിച്ചാലും മരിക്കൂല, അങ്ങനത്തതാകുന്ന ജീവിതമാണ് അവർക്കുള്ളത്. അവർ മരിച്ചാലും മരിക്കൂല, മരിക്കുമ്പോഴാണോ അല്ലെ ഹയാത്താകുന്നത്, അതാണ് ഇപ്പോൾ ഉണ്ടായത്. കാളമ്പ്രായ മൂല്യം ആർക്കെങ്കിലും അറിയായിരുന്നോ എത്ര ആളവിടെ വന്ന് ജീവിതകാലത്ത് വന്ന ആൾക്കാർ ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും? നിങ്ങളൊന്ന് എണ്ണിക്കാണി, വഫാത്തിന് ഇവിടെ എത്ര ആയിരക്കണക്കിന് ആൾ വന്നു?
എത്തിയിട്ടുണ്ട്. നീട്ടി സംസാരിക്കുകയല്ല. ഇൻഷാഅല്ലാ ഇനി അവിടുത്തെ ദുആ അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷാദുലിയ റത്തീബുമുണ്ട്. പറ്റാവുന്നവരൊക്കെ അതിലൊക്കെ പങ്കെടുത്തിട്ടേ പോകാവൂ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വലില്ലാഹിൽ ഹംദ്. ഇൻഷാഅല്ലാ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് സ്വാലിഹീങ്ങളാകുന്ന മഹാന്മാർ ആയിരക്കണക്കിന് കേരളക്കരക്ക് പറയാനുണ്ടെങ്കിലും ഇന്ന് അത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് പറയാൻ പറ്റാവുന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റിയ ആളുകൾ കുറവാണ്. അപ്പോൾ ആ സാഹചര്യത്തെ നമുക്ക് അവലംബിക്കാൻ എന്തേ കഴിയൂ? ഇതുപോലെയുള്ള മൺമറഞ്ഞു പോയ മഹാന്മാര് അവരുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയത അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആ അതിന് നമ്മൾ സമയം കണ്ടെത്തണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മയിൽപ്പെടുത്തി ഇൻഷാ അള്ളാഹ് നിർത്തുന്നു. നമുക്ക് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ദുആ ചെയ്തു തരും. അതിനുശേഷം ഷാദുലിയ റാത്തീബുണ്ട്. അതിൽ നിങ്ങൾ എന്തായാലും പങ്കെടുക്കണം. അതിൽ കഴിയിൽ പരമാവധിയിലൊക്കെ പങ്കെടുത്തിട്ടേ പോകാവൂ എന്ന് ഓർമ്മപ്പെടുത്തലോടൊപ്പം ഇൻഷാ അള്ളാഹ് അടുത്ത ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ ഷാദുലിയ റാത്തീബിൻ്റെ വാർഷികമാണ്. അതിനും പരമാവധി പറ്റുമെങ്കിലൊക്കെ നിങ്ങൾ എന്ന് പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഷെയ്ഖൈവ മുർഷിദി മുഹമ്മദ് അബ്ദുൽ ഫത്താഹി ഷാദുലി അന്നൂഞ്ഞേരിയിൽ ഫാസി. അവിടുത്തെ 30-ാമത്തെ ആണ്ട് നടക്കുകയാണ്. റബിയുൽ അവല് 2-ന് അവിടുത്തെ ആണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആണ്ടും അതേപോലെ തന്നെ കളംബ്ര ഉസ്താദിൻ്റെയും കൂടി ഷെയ്ഖാണ്. അവിടുന്നാണ് ഖിലാഫത്ത് ഷാദുലിയത്ത് ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ അവരെയും ഷെയ്ഖാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഫത്താഹി ഷാദുലി തങ്ങൾ. അവരുടെ ആണ്ടും അതുപോലെ റബീഉം എല്ലാം കൂടി കൂട്ടിയിട്ടാണ്. അതിലും നിങ്ങൾക്ക് പരമാവധി പറ്റുമെങ്കിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റബ്ബെ, സാധുക്കളാകുന്ന ഞങ്ങളുടെ ഈ സംരംഭങ്ങളൊക്കെ നീ ഖബൂലാക്കണേ റഹ്മാനെ. മശായിഖ് പൊരുത്തപ്പെട്ടതാക്കണേ റഹ്മാനെ. അതിലൂടെ നിന്റെ ഹബീബിൻ്റെ മഹബത്ത് ഞങ്ങൾക്ക് തരണേ റഹ്മാനെ. ഹബീബിൻ്റെ ആശിഖീങ്ങളിൽ സാധുക്കളാകുന്ന ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അതിലൂടെ നിന്റെ ലിഖാവുകൊള്ള ഞങ്ങളെ ആശിഖീങ്ങളാക്കണേ റഹ്മാനെ. നിന്റെ ലിഖാവുകൊള്ള ആശിഖീങ്ങളായി ഞങ്ങളങ്ങ് മൗത്താക്കി തരണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഇവിടുത്തെ നേർച്ചയിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, വലിയ നേർച്ചകളും സംഭാവനകളും അരിയും മാംസവും ഒക്കെ നൽകിയവർ എല്ലാം നീ ഖബൂലാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളുടെയും ഉദ്ദേശങ്ങളെ മുഴുവനും നീ പൂർത്തീകരിച്ച് റാഹത്തിലും സലാമ ത്തിലുമാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ എല്ലാവരെ ഖബറും നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും.